എല്ലാവർക്കും പുതിയൊരു അൺബോക്സിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ അൺബോക്സിങ് വീഡിയോകളൊന്നും ഇട്ടിട്ടില്ല, ആദ്യമായിട്ടാണ് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഐറ്റംസ് പൊട്ടിക്കാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ എടുത്ത സമയത്ത് വോയിസ് ഇടാൻ സാധിച്ചില്ല, അതുകൊണ്ട് രണ്ടാമത് വോയിസ് ഓവർ കൊടുക്കുവാണിത്. അപ്പോൾ ഐറ്റംസ് എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു സാധനമാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ വില 2299 രൂപ. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഐറ്റംസ് കാണാം. ഇത് ജനസേവന കേന്ദ്രം നടത്തുന്ന ആളുകൾക്ക്, മറ്റ് ഓൺലൈൻ സെൻറ്ററുകൾ നടത്തുന്നവർക്ക്, അതുപോലെ തന്നെ വീട്ടിലും മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് സ്പൈറൽ ബൈൻഡിങ് മെഷീൻ. സ്പൈറൽ ബൈൻഡിങ് മെഷീനാണ്. ഇത് ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ഉണ്ട്. എങ്കിലും നമ്മുടെ കയ്യിൽ ഈ ഐറ്റംസ് മാത്രമേ ഇല്ല. നമ്മുടെ കയ്യിൽ ലാമിനേഷൻ മെഷീൻ, കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, പ്രിൻ്റർ എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷേ ഇത് നമ്മുടെ കയ്യിലില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇതൊരെണ്ണം ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എന്നാൽ ഒരു വീഡിയോ എടുത്ത് ഇട്ടേക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പോസ്റ്റ് ചെയ്തതാണ്. മെഷീൻ കുഴപ്പമില്ല. ഏകദേശം നമ്മളിപ്പോൾ പറഞ്ഞ ഈ 2299 രൂപക്കുള്ള മെഷീനുണ്ട്. മെഷീൻ കുഴപ്പമില്ലാത്ത മെഷീനാണെന്ന് തോന്നുന്നു. ബാക്കി ഇത് ഇപ്പം നോക്കാം, പേപ്പർ വെച്ച് അടിച്ച് കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന്. നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ ഒരുപാട് മെഷീന് ഫ്ലിപ്കാർട്ടിൽ കണ്ടായിരുന്നു. പക്ഷേ എങ്കിലും കൂട്ടത്തിൽ ഇതാണ് കുഴപ്പം ഇല്ലാത്തതെന്നും തോന്നി. ബാക്കി വില കൂടിയതൊക്കെ ഐറ്റംസൊക്കെ 3500, 3000, 2500 പല എമൗണ്ടിൻ്റെ ഐറ്റംസും കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് കുറച്ചുകൂടെ അതിനകത്ത് ആളുകൾ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഐറ്റംസ് ഇതായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിത് വാങ്ങിച്ചത്. ഇതിൻ്റെ പ്രവർത്തനം നമുക്കൊന്ന് നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ നോക്കണം. നമ്മൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്നൊന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ. ആദ്യം നമുക്ക് കുറച്ച് പേപ്പർ വെച്ച് അടിച്ച് നോക്കാം ഇത് എന്താവുമെന്ന്. അപ്പം വീഡിയോയിൽ ഫുള്ള് കാണുന്നില്ല, നമുക്ക് ക്യാമറ ഇച്ചിരി കൂടെ ഒന്ന് താത്തി വെച്ചിട്ട് ഫുള്ളായിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായതിൻ്റെ കാര്യങ്ങൾ. കണ്ടോ, ഇതാണ് ഐറ്റംസ്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് കൂടെ നോക്കിയാൽ ഇപ്പോൾ ഇതിൻ്റെ വിവരം പറയാം. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ലിങ്ക് ഇടാം. ലിങ്ക് ഇടേണ്ട ഇല്ലെങ്കിൽ എൻ്റെ അതിനകത്ത് മെസ്സേജ് അയച്ചാൽ നമുക്ക് ഇത് എങ്ങനെ പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. 2299 എന്ന് പറഞ്ഞാൽ അതിൽ കണ്ടതിൽ ഏറ്റവും കുറഞ്ഞ മെഷീനാണ്. പക്ഷേ സംഗതി ക്വാളിറ്റി ഉണ്ട്. ഒരു പേപ്പർ വെച്ച് ഉദ്ഘാടനം അടിക്കുന്നുണ്ട്. എന്താവും നോക്കട്ടെ. കുഴപ്പമില്ല, വർക്കൗട്ടായി. ഒരു പേപ്പർ വെച്ച് അടിച്ചപ്പോൾ കുഴപ്പമില്ല, ഹോളൊക്കെ കറക്റ്റായിട്ട് വന്ന്. എത്ര പേപ്പർ കയറുമെന്നുള്ളത് ഇനി നോക്കണം. അത് ലാസ്റ്റ് ഒന്ന് നോക്കാമെന്ന് ഓർത്തിരിക്കുക. എനിക്ക് തോന്നുന്നു ഏകദേശം 15-20 പേപ്പറോളം അകത്തോട്ട് കയറുമെന്ന് തോന്നുന്നു. അതിൽ കൂടുതൽ കയറത്തില്ല, ജാമായി പോകും. 15 പേപ്പർ 15 ഇപ്പോൾ 50 എണ്ണമൊക്കെ അടിക്കണമെങ്കിൽ 4 പ്രാവശ്യമായിട്ട് ഹോളിട്ടതിന് ശേഷം നമ്മൾ ആ റിങ് ഇട്ട് കൊടുക്കേണ്ടി വരും. ഇതിന് വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ കറണ്ട് ചിലവില്ല. കാരണം ഇത് മാൻ പവർ, നമ്മുടെ കൈ കൊണ്ടുള്ള പവറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് കറണ്ട് പോയാലും ഉപയോഗിക്കാം. കുറച്ച് കൂടുതൽ പേപ്പർ വെച്ചിട്ട് ഒന്നും കൂടെ നമുക്ക് നോക്കാം. കുറച്ച് കൂടുതൽ പേപ്പർ വെച്ചിട്ട് എന്താകുമെന്ന് നോക്കട്ടെ. കൂടുതൽ പേപ്പർ വെച്ചിട്ട് കുഴപ്പമില്ല, റെഡിയാകുന്നുണ്ട്. ഇനി ബാക്കി പിന്നീട് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ പേപ്പർ വെച്ചിട്ട് ഹോൾ ഇടുമ്പം അതിൻ്റെ വേസ്റ്റ് വന്ന് നിറയുന്നത് കണ്ട ഈ ബോക്സിനകത്താണ്. ഇതിനകത്താണ് വേസ്റ്റ് വന്ന് നിറയുന്നത്. അത് നിറഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് കളയാം.
അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള പല ഉപകാരപ്രദമായ വീഡിയോകളുമായി ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ ബട്ടൺ പേപ്പറിൻ്റെ വലിപ്പത്തിനനുസരിച്ച് താഴോട്ട് മുകളിലോട്ടോ ആക്കി കൊടുക്കുന്ന ഒരു ബട്ടണാണിത്. ഇതിൻ്റെ ഉപയോഗം അത് തന്നെ, പേപ്പറിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് നീക്കി കൊടുക്കാം.